ഇത് എന്തിലെയാണെന്നറിയോ നിങ്ങൾക്ക്? അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് ഗസ് ചെയ്യട്ടോ. ഇതിന്റെ ഒരു സംഭവം അറിയാം നിങ്ങൾക്ക്? ഇത് വാട്ടിപ്പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിലേ നമ്മുടെ കുട്ടികളുടെ ചുമ ഒരൊറ്റ ദിവസം കൊണ്ട് സ്വിച്ചിട്ട പോലെ നിൽക്കട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി എടുക്കാം കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ചുണ്ടാക്കുന്ന മഞ്ഞപ്പൊടി. 1/2 ടീസ്പൂൺ വാട്ടിപ്പിഴിഞ്ഞ ഈ ഇലയുടെ നീരെടുക്കുക. അതിനുശേഷം 1/2 ടീസ്പൂൺ തേനും കൂടി ചാലിച്ചിട്ട് നന്നായിട്ട് ചാലിച്ചിട്ട് അങ്ങോട്ട് കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് തൊട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വലിയവർക്കും കഴിക്കാം. സത്യം പറയാലോ, പെട്ടെന്ന് തന്നെ കുട്ടികളുടെ ചുമ നിൽക്കും കേട്ടോ. അപ്പം ഇതെന്ത് ഇലയാണെന്ന് നമുക്കറിയണ്ടേ? ഇതാണ് നമ്മുടെ ആടലോടകം കേട്ടോ. നിങ്ങൾ പണ്ടുള്ളവർ പറയുന്ന കേട്ടിട്ടില്ലേ? ആടലോടകം അങ്ങോട്ട് കുടിച്ചിട്ടുണ്ടെങ്കിലോ ഏത് ചുമയും കഫക്കെട്ടും സ്വിച്ചിട്ട് പോലെ നിൽക്കുന്നു. അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും കമന്റ് ബോക്സിൽ കമന്റ് അറിയിക്കാം കേട്ടോ.